പ്രൈസ് ദി ലോർഡ്. സ്നേഹമുള്ളവരെ, ഇന്ന് നാം വിചിന്തനം ചെയ്യുന്ന തിരുവചനം റോമ 5:5 പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിലായിരിക്കണം. നമ്മുടെ രോഗങ്ങളിലും പ്രതിസന്ധികളിലും തളർന്നു പോകാതെ പ്രത്യാശയോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകണം. പ്രത്യാശ നമ്മെ നിരാശപ്പെടുത്തുകയില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസവും പ്രത്യാശയും എല്ലാം നശിപ്പിച്ച് നമുക്ക് നിരാശ തരുന്നത് സാത്താനാണ്. അവൻ്റെ കെണിയിൽ നാം പെട്ടുപോകരുത്. അത് നമ്മെ ആത്മനാശത്തിലേക്ക് വീഴ്ത്തും. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 2-3 തിരുവചനങ്ങളിൽ നാം യേശു അത് വ്യക്തമാക്കി നമുക്ക് തരുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു എന്ന് ഞാൻ പറയുമായിരുന്നോ? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളെയും ആയിരിക്കാൻ വേണ്ടി നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ വീണ്ടും വരും എന്ന്. അപ്പോൾ നമ്മുടെ മരണത്തിന് ശേഷം നമ്മുടെ നിത്യവസതിയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നമ്മുടെ പ്രത്യാശ നിത്യവസതിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന് തിരുവചനം പറയുന്നത്. ഇന്നത്തെ നമ്മുടെ കഷ്ടതകളും വേദനകളും പ്രതിസന്ധികളും താൽക്കാലികമാണ്. ഇവയെല്ലാം പരാതി കൂടാതെ ദൈവകരങ്ങളിൽ നിന്ന് സന്തോഷപൂർവ്വം സ്വീകരിക്കുമ്പോഴാണ് നിത്യജീവൻ പ്രതിഫലമായി നമുക്ക് ലഭിക്കുന്നത്. ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്നത് നിത്യജീവൻ ആണ്. നമ്മുടെ ഇന്നത്തെ കഷ്ടതകളെല്ലാം നന്മയ്ക്കായി ദൈവം മാറ്റും എന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമാക്കി തരുന്നുണ്ട്. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിത്യജീവനിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കണം. അപ്പോഴാണ് സമാധാനവും സന്തോഷവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് കഴിയുന്നത്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.